അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ വീഡിയോ തുടക്കാൻ ഒരു ബുക്ക് കണ്ടില്ലേ, ഒരു ബുക്കാണ്. എന്തോ കുഞ്ഞ് ഡയറിയാണ്. അപ്പോൾ നമ്മളത് അൺബോക്സ് ചെയ്യാൻ പോകണം. അപ്പോൾ നമുക്ക് വീഡിയോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ആയിട്ട് കിട്ടിയത് ഇതാണ്. നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണേ. നമുക്ക് മങ്കി ലൂപ്പിയുടെ പടമുള്ളൊരു ബുക്കാണ്. നല്ല ബുക്കാണ്. പ്രതീക്ഷിച്ചു തുറക്കുന്നു. ആഹാ, നമുക്ക് മോനെ നോക്കാന്ന് എന്തായാലും ബുക്ക് എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ബുക്കാണ്. ഡിസൈനൊക്കെ ഇത് നോക്കണമെങ്കിൽ ഇത് ഇങ്ങനെ ഇതുണ്ടല്ലോ, ഈ ഒരു സ്ഥലം നമ്മൾ ഇങ്ങനെ ആക്കണം. ഇത് വെച്ച് ഇങ്ങനെ ആക്കാം. ഞാൻ അടയ്ക്കുക. ഇതാണ് ഇങ്ങനെ തുറക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ഒക്കെ സാധാരണ വയ്ക്കണമെങ്കിൽ നമുക്കെല്ലാം പറ്റി വരയ്ക്കാൻ പറ്റും. ഗൈസ്, അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. സോ ഇനി നിങ്ങൾ കമൻറ്റ്, ഇനി നിങ്ങൾ ലൈക്സ് നമ്മൾ ഡൈനോസറിൻ്റെ പൗച്ച് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. 3, 2, 1 മങ്കി ലൂപ്പി.